അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധാരാളം ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു കർമ്മം, ഒരു പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കട്ടെയോ? നമുക്കുണ്ടാകുന്ന കഫക്കെട്ട് നീങ്ങാനും കണ്ണിന് കാഴ്ച വർദ്ധിക്കാനും, നമ്മൾ മുതുക് വളഞ്ഞു പോവാറില്ല പ്രായം കൂടുമ്പോൾ, അത് ഇല്ലാതിരിക്കാനും, നര വരുന്നത് അത് വരാതിരിക്കാനും, ബുദ്ധിക്ക് നല്ല വളർച്ച ലഭിക്കാനും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാനും, പല്ലിന്റെ വേദന ഇല്ലാണ്ടാകുവാനും, അതുപോലെ സംസാരം വ്യക്തമാവുന്ന രീതിയിലാകുവാനും, കുഷ്ഠരോഗം വരാതെ കാക്കാനും, കുടലെപ്പോഴും ശുദ്ധിയായി ഉണ്ടാകുവാനും ഉതകുന്ന ഒരു കർമ്മം. ഏതാണ് ആ കർമ്മം? ദന്ത ശുദ്ധീകരണം, പല്ല് തേക്കുക. ഒന്ന് ശ്രദ്ധിക്കൂ. വേണ്ടുന്നതാണ് കൈവശം മിസ്വാക്ക്, അതുകൊണ്ട് പല്ല് നീ തേക്കലും പതിവാക്ക്. കഫക്കെട്ട് നീങ്ങാൻ എപ്പോഴും അത് നല്ലതാ, അതുപോലെ കണ്ണിന് കാഴ്ചയും കൂട്ടുന്നതാ. വളയാതെ മുതുകും നീണ്ടു തന്നിരിക്കുന്നതാ, അതിവേഗമിൽ നരയും വരാതിരിക്കുന്നതാ. ബുദ്ധിക്ക് നല്ല വളർച്ചയും നൽകുന്നതാ, ഇത് ഭക്ഷണം ദഹിപ്പിക്കുവാനുതകുന്നതാ. പല്ലിന്റെ വേദന നീങ്ങുവാനും നല്ലതാ, സംസാരമെല്ലാം വ്യക്തമായി തിരിയുന്നതാ. അതുമാത്രമല്ലിതു കുഷ്ഠരോഗം കാക്കുമേ, കുടലെപ്പോഴും ഇത് കൊണ്ട് ശുദ്ധി ലഭിക്കുമേ. മിസ്വാക്ക് ചെയ്ത് നമസ്കരിക്കൽ വേണ്ടതാ, 27 ഫലം അതിനുള്ളതാ. അംലാക്ക് കണ്ടാൽ ഹസ്തദാനം ചെയ്യുമേ, മുഖവും പ്രസന്നതയാൽ ശരിക്കു തിളങ്ങുമേ. മൗത്തിന്റെ വേദന ലളിതമായി തീരുന്നതാ, സമയം ഷഹാദത്തോർക്കുവാനുതകുന്നതാ. ഖബറിൽ വിശാലതയും ലഭിക്കാൻ നല്ലതാ, സന്തോഷമായി മരിക്കുന്നതിനുതകുന്നതാ. പല്ല് തേക്കുന്നതിലൂടെ, ദന്ത ശുദ്ധീകരണം നടത്തുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഇത്രയും നേട്ടങ്ങൾ നാം ഒരിക്കലും കളഞ്ഞു കുളിക്കരുത്. മിസ്വാക്ക് ചെയ്യുക, ദന്ത ശുദ്ധീകരണം നടത്തുക, പല്ല് തേക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് സുന്നത്തായ മിസ്വാക്കാണെന്ന് നമ്മൾ കരുതണം. മിസ്വാക്ക് ചെയ്താൽ കരുതണം ഇത് സുന്ന, അല്ലാതിരുന്നാൽ കൂലി ഇല്ലതിനെന്നാ. സുന്നത്തായ മിസ്വാക്ക് ഞാൻ നിർവഹിക്കുന്നു, ഞാൻ മിസ്വാക്ക് ചെയ്യുന്നു, സുന്നത്തായ മിസ്വാക്കാണ് ഞാൻ ചെയ്യുന്നത് എന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം നമ്മൾ പല്ല് തേക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.